അസ്സലാമു വെൽക്കം ടു സീഡ് കിച്ചൻ. ഹൈ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ക്രഞ്ചി സ്പൈസി മക്രോണിയാണ്. നമുക്കാദ്യം മക്രോണി ഒന്ന് വേവിച്ചെടുക്കണം. ഉപ്പും വെളുത്തുള്ളിയും ഒരല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിച്ചതാ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ ഒരു ഫ്ലേവർ ഇതിൽ കിട്ടും, ഇതിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഒരു ടീസ്പൂണ് കോൺഫ്ലവറും 2 ടേബിൾ സ്പൂണും മൈദപ്പൊടി മിക്സ് ആയിട്ടുള്ളൊരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഈ മക്രോണി വേവിച്ചതിലേക്ക്. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. മക്രോണി വേവിച്ച് ഊറ്റിയിട്ട് വെള്ളമൊക്കെ നന്നായിട്ട് കളയണം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാനുള്ളതാണ്. ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ച് ചൂടായിട്ടുണ്ട് നന്നായിട്ട്. ഇതിലേക്ക് ആ മക്രോണി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാവും പൊരിച്ചെടുത്താൽ. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ചാറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നല്ല ക്രഞ്ചി ആയിട്ട് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ചിപ്സാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. ബൈ.